വചനാഭിഷേകം. ഈശോമിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ഞാൻ ജോർജ് നെരേപ്പറമ്പിൽ അച്ഛനാണ്, ഇരിങ്ങാലക്കുട ക്രൈസ്റ്റ് ആശ്രമത്തിലാണ് സി എം ഐ അച്ഛനാണ്. നിങ്ങൾക്ക് എന്നെ ഒരു പക്ഷേ പരിചയം ഉണ്ടായിരിക്കാം ചെറുതായിട്ടെങ്കിലും. ഞാൻ ചെറുതായിട്ട് പാട്ട് എഴുതുന്ന അച്ഛനാണ്. നിങ്ങൾ പള്ളിയിലൊക്കെ പാടുന്ന ചെറിയ നല്ല പാട്ടുകൾ ഞാൻ എഴുതിയിട്ടുള്ളതാണ്. ഒരു വാക്കു ചൊല്ലാൻ ഒരു നോക്കു കാണാൻ യേശുവേ നീ വരുമോ. ഈ പാട്ടൊക്കെ എന്നോട് ഈശോ പറഞ്ഞത് ഞാൻ എഴുതിയിട്ടുള്ളതാണ്. അതുകൊണ്ട് വളരെ വിനയത്തോടുകൂടെ നിങ്ങളോട് ഞാൻ ഈ പാട്ടിനെ പറ്റി ഓർമ്മപ്പെടുത്തുന്നത് മാത്രമുള്ളൂ. ഈ 2020 വർഷം ഓഗസ്റ്റ് 15 സ്വർഗാരോപണ മാതാവിൻ്റെ തിരുനാൾ നാം ആഘോഷിക്കുകയാണ്. പരിശുദ്ധ അമ്മയ്ക്ക് നമുക്ക് സമർപ്പിക്കാനുള്ളത് തീർച്ചയായിട്ടും കണ്ണീരിൻ്റെ പൂക്കളാണ്. മഹാമാരി കോവിഡ് കൊറോണ ഒരു വശത്ത്, കുനിന്മേൽ കുരു എന്ന പോലെ നമ്മെ അലട്ടിക്കൊണ്ടിരിക്കുന്ന മഹാപ്രളയം പേമാരി, അതിൻ്റെ ദുഃഖങ്ങൾ നമ്മുടെ കൂടെയുണ്ട്. കരിപ്പൂര് വിമാനത്താവളത്തിലുണ്ടായ അപകടം, പെട്ടിമുടിയിലുണ്ടായ ഉരുൾപൊട്ടൽ, അതിൻ്റെയൊക്കെ നൊമ്പരങ്ങൾ, സംഘർഷങ്ങൾ, സങ്കടങ്ങൾ നമ്മുടെ മനസ്സിലുണ്ട്. ഇതുമായി ബന്ധപ്പെട്ട നമ്മുടെ മനസ്സിലെ എല്ലാ ഉത്കണ്ഠകളും ആകുലതകളും കണ്ണുനീർ പൂക്കളായിട്ട് പരിശുദ്ധ അമ്മയ്ക്ക് ഈ സ്വർഗാരോപണ തിരുനാൾ ദിവസം നമുക്ക് വലിയ വിശ്വാസത്തോടുകൂടെ സമർപ്പിക്കാം. സ്വർഗാരോപണ തിരുനാളിന് നമ്മൾ കേരളത്തിൽ നാടൻ മലയാള ഭാഷയിൽ പറയുന്നത് കരേറ്റ മാതാവിൻ്റെ തിരുനാൾ എന്ന് പറയുന്നു. ഒപ്പം തന്നെ പുത്തരി പെരുന്നാൾ എന്നും പറയാറുണ്ട്. കരേറ്റ മാതാവിൻ്റെ പെരുന്നാൾ നമുക്കെല്ലാവർക്കും മനസ്സിലാക്കാം, മാതാവ് സ്വർഗത്തിലേക്ക് കരയേറിപ്പോയതിൻ്റെ ഓർമ്മ. പുത്തരി പെരുന്നാൾ എന്ന് പറഞ്ഞാൽ നമ്മുടെ നാട്ടിൽ മുണ്ടകൻ കൊയ്ത്ത് കഴിഞ്ഞ് നെല്ല് പുഴുങ്ങി അരിയുണ്ടാക്കി അത് ഭക്ഷിക്കുന്നതിൻ്റെ ഓർമ്മയാണ് പുത്തരി പെരുന്നാൾ എന്ന് പറയുന്നത്. പരിശുദ്ധ അമ്മ സ്വർഗത്തിലേക്ക് ആരോപണം ചെയ്തു എന്ന് നാം വിശ്വസിക്കുന്നു. രണ്ട് വാക്കുകളുണ്ട്, ആരോഹണം, ആരോപണം. ഈശോ സ്വർഗത്തിലേക്ക് ആരോഹണം ചെയ്തു, പരിശുദ്ധ അമ്മ സ്വർഗത്തിലേക്ക് ആരോപണം ചെയ്തു. ആരോപണം ചെയ്യുക, ഈശോ ദൈവമായതുകൊണ്ട് സ്വന്തം ശക്തിയിൽ നടന്ന ഒരു ചരിത്ര വിശ്വാസ സംഭവമാണ്. പരിശുദ്ധ അമ്മ മനുഷ്യ ജീവിയാണ്, മനുഷ്യ സൃഷ്ടിയാണ്. ദൈവത്തിൻ്റെ പ്രത്യേക പരിപാലനയാൽ സ്വർഗത്തിലേക്ക് പോകുവാനായിട്ട് അവസരവും അനുഗ്രഹവും ലഭിച്ചു. അപ്പോൾ യേശുവിൻ്റെ അമ്മയായ പരിശുദ്ധ അമ്മയ്ക്ക് ദൈവത്തിൻ്റെ പ്രത്യേക പരിപാലനയാൽ സ്വർഗത്തിലേക്ക് ആരോപണം ചെയ്യുവാനുള്ള മഹാസൗഭാഗ്യം കിട്ടി. പരമ്പരാഗതമായിട്ട് പറയപ്പെടുന്നത് പരിശുദ്ധ അമ്മ 60-ാമത്തെ വയസ്സിലാണ് മരിച്ചത്. യോഹന്നാൻ്റെ വീട്ടിൽ വെച്ചാണ് അമ്മ മരിച്ചതെന്ന് പറയപ്പെടുന്നു. അമ്മ മരിച്ചു കഴിഞ്ഞപ്പോൾ ദൂരെയായിരുന്ന തോമാസ് ലീഹായ്ക്ക് ദർശനമുണ്ടായി പരിശുദ്ധ അമ്മ മരിച്ചുവെന്ന്. തോമാസ് ലീഹ അമ്മയെ കാണുവാൻ വന്നപ്പോൾ അമ്മയെ കാണാൻ സാധിച്ചില്ല, കാരണം അമ്മയുടെ ശവസംസ്കാരം കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. തോമാസ് ലീഹ നിർബന്ധ ബുദ്ധിയുള്ള വ്യക്തിയാണ്, ഈശോയെ കാണുവാൻ നിർബന്ധ ബുദ്ധി പ്രകടിപ്പിച്ചതൊക്കെ നമുക്കറിയാം. അമ്മയെ കാണണം, എനിക്ക് ഈശോയുടെ അമ്മയെ കാണണം എന്ന് പറഞ്ഞപ്പോൾ ശിഷ്യന്മാരും മറ്റുള്ള പരിചയക്കാരും തോമാസ് ലീഹയെ അമ്മയെ അടക്കിയിരുന്ന കല്ലറയടുക്കലേക്ക് കൊണ്ടുപോവുകയാണ്. അവിടെ ചെന്നപ്പോൾ അമ്മയെ കണ്ടില്ല. അവർ മുകളിലേക്ക് നോക്കിയപ്പോൾ യേശു സ്വർഗത്തിലേക്ക് പോയ അനുഭവം പോലെയുള്ള അനുഭവം അവർക്കുണ്ടായി എന്ന് പറയപ്പെടുന്നു. പരിശുദ്ധ അമ്മ മാലാഖമാരുടെ അകമ്പടിയോടുകൂടെ സ്വർഗീയ റാണിയായിട്ട് സ്വർഗത്തിലേക്ക് കരയേറിപ്പോകുന്ന അനുഭവം ഉണ്ടായി എന്ന് പറയപ്പെടുന്നു. സ്വർഗത്തിന് അവകാശികളായിട്ട് ജീവിക്കുവാനാണ് നാം ഒക്കെ ശ്രമിക്കുന്നത്. ഈശോയെ അനുഗമിച്ചുകൊണ്ട് സ്വർഗപ്രാപ്തി നേടുവാൻ വേണ്ടി പരിശുദ്ധ അമ്മയാണ് നമുക്ക് ഏറ്റവും വലിയ മാതൃക. അമ്മയുടെ ഏറ്റവും സുപ്രധാനമായ വചനം ഇതാ കർത്താവിൻ്റെ ദാസി. അപ്പോൾ ഇതാ കർത്താവിൻ്റെ ദാസി എന്ന് പറഞ്ഞുകൊണ്ട് യേശുവിൻ്റെ ഇഷ്ടത്തിൻ്റെ തിരുമുൻപിൽ ദൈവത്തിൻ്റെ ഹിതപ്രകാരം പരിശുദ്ധ അമ്മയെപ്പോലെ ജീവിക്കുന്നവരാണെങ്കിൽ നമുക്കും സ്വർഗത്തിലേക്ക് പോകുവാൻ സാധിക്കും. പരിശുദ്ധ അമ്മ ഇപ്രകാരമുള്ള ജീവിതത്തിലെ ഏറ്റവും പരിപൂർണത കൈവരിച്ച വ്യക്തിയായിരുന്നു. അതുകൊണ്ടാണ് പരിശുദ്ധ അമ്മയെ സ്വർഗത്തിലേക്ക് ഉടലോടുകൂടെ എടുക്കപ്പെടുവാൻ കാരണമുണ്ടായത്. കേരളത്തിൻ്റെ മഹാവിശുദ്ധനായ, കേരളത്തിൻ്റെ സ്വന്തം വിശുദ്ധനായ ചാവറയച്ചൻ പറയുന്നു, അമ്മേ നിൻ ഓർമ്മ എൻ്റെ ചങ്കിൽ ഞാൻ കാത്തു സൂക്ഷിക്കുന്നു എന്ന്. പരിശുദ്ധ അമ്മയുടെ ഓർമ്മ ചാവറയച്ചൻ ചങ്കിൽ എപ്പോഴും കാത്തു സൂക്ഷിച്ചിരുന്നു. എന്തിനു വേണ്ടിയിട്ടാ? പരിശുദ്ധ അമ്മയെപ്പോലെ ദൈവത്തിൻ്റെ ഇഷ്ടം നിറവേറ്റിക്കൊണ്ട് ജീവിക്കുവാനായിട്ട്. അപ്പോൾ ഈ സമയത്ത് പരിശുദ്ധ അമ്മയുടെ സ്വർഗാരോപണ തിരുനാൾ ആഘോഷിക്കുന്ന ഈ സമയത്ത് എന്തൊക്കെ കഷ്ടപ്പാടും ദുരിതങ്ങളും നമുക്കുണ്ടെങ്കിലും, എന്തൊക്കെ മഹാമാരിയുടെ ഉത്കണ്ഠം നമ്മെ അലട്ടുന്നുണ്ടെങ്കിലും,
പ്രേമായിയുടെ സങ്കടങ്ങൾ പ്രളയത്തിന്റെ ആകുലതകൾ നമ്മൾ അലട്ടുന്നുണ്ടെങ്കിലും നമ്മുടെ മനസ്സിൽ ഉണ്ടാകേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട ആത്മീയ ചിന്ത പരിശുദ്ധ അമ്മയെപ്പോലെ എല്ലാം ദൈവത്തിൽ സമർപ്പിച്ചുകൊണ്ട് ഇതാ കർത്താവിന്റെ ദാസി എന്ന് പറയുവാനുള്ള, ഇതാ അങ്ങയുടെ ഇഷ്ടം നിറവേറട്ടെ എന്ന് പറയുവാനുള്ള ആത്മീയമായിട്ടുള്ള തയ്യാറെടുപ്പ് നമ്മിൽ ഉണ്ടാകണം. നമ്മെ അമ്മ ഒരിക്കലും കൈവിടുകയില്ല. ത്രിലോക രാജ്ഞിയാണ് അമ്മ, ക്രിസ്ത്യാനികളുടെ സഹായമാണ് അമ്മ, ലോകത്തിന്റെ വാത്സല്യം ലോകത്തിന് വാത്സല്യം നൽകുന്ന അമ്മയാണ് പരിശുദ്ധ അമ്മ. അപ്പൊ ഈ സമയത്ത് നമ്മുടെ സങ്കടങ്ങളെല്ലാം പരിശുദ്ധ അമ്മയ്ക്ക് സമർപ്പിച്ചുകൊണ്ട് പ്രാർത്ഥിക്കാം. നമുക്ക് ഭാരതത്തിന്റെ സ്വാതന്ത്ര്യ ദിവസം ആഘോഷിക്കുന്ന ദിവസം കൂടിയാണ് ഓഗസ്റ്റ് 15, നമുക്ക് എല്ലാവർക്കും അറിയാം. അതുകൊണ്ട് അന്ന് പരിശുദ്ധ അമ്മയുടെ സ്വർഗാരോഹണ തിരുനാൾ ആഘോഷിക്കുന്നത് കൊണ്ട് പരിശുദ്ധ അമ്മയെ ഭാരത രാജ്ഞി എന്നുകൂടി നാം വിളിക്കുന്നുണ്ട്, ബഹുമാനത്തോടെ, ആദരവോടെ, ഭക്തിയോടെ. അതിനേക്കാളൊക്കെ ഉപരിയായിട്ട് നമ്മുടെ ഭാരതത്തെ പരിശുദ്ധ അമ്മയുടെ തൃപ്പാദത്തങ്ങൾ സമർപ്പിച്ചുകൊണ്ട് ഞങ്ങളുടെ മാതൃഭൂമിയെ സംരക്ഷിക്കണമെന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഇന്ന് പരിശുദ്ധ അമ്മയുടെ സ്വർഗാരോഹണ തിരുനാൾ ദിവസം നമുക്ക് നമ്മെയും നമ്മുടെ നാടിനെയും നമ്മുടെ മാതൃഭൂമിയെയും പരിശുദ്ധ അമ്മയുടെ തൃപ്പാദങ്ങളിൽ സമർപ്പിക്കാം. അമ്മയെ ഞങ്ങളെ സംരക്ഷിക്കണമേ, അമ്മയെ ഞങ്ങളെ കാത്തുപരിപാലിക്കണമേ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം. അമ്മ നമ്മെ എപ്പോഴും സംരക്ഷിക്കും. നമുക്കൊന്ന് ഒരുമിച്ച് ചൊല്ലാം. നന്മ നിറഞ്ഞ മറിയമേ സ്തുതി, കർത്താവ് അങ്ങയുടെ കൂടെ സ്ത്രീകൾ ഞങ്ങൾ അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു, അങ്ങനെ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മനസ്സമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. ആമേൻ. ഒരു ചെറിയ ഗാനം കൂടി പ്രാർത്ഥനയായിട്ട് നമുക്ക് സമർപ്പിക്കാം. ഞാൻ എഴുതിയ പാട്ടാണ്, നമ്മുടെ ദുഃഖങ്ങളും സങ്കടങ്ങളും സ്വർഗാരോപിത മാതാവിന് സമർപ്പിച്ചുകൊണ്ട് പ്രാർത്ഥനയായിട്ട് നമുക്ക് സമർപ്പിക്കാം. അമ്മേ മാതാവേ, കർമ്മല മാതാവേ, നിൻ തിരുമാധ്യസ്ഥം എന്നും നൽകണമേ. കേടും നിൻ സുതർത്തൻ കഷ്ടനഷ്ടങ്ങൾ പാടെ നീക്കണമേ. കർമ്മല മാതാവേ. ഈശോമിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. എല്ലാവർക്കും ഭാരതത്തിന്റെ സ്വാതന്ത്ര്യദിനത്തിന്റെ ആശംസകളും പരിശുദ്ധ സ്വർഗാരോപിത മാതാവിന്റെ തിരുനാളിന്റെ മംഗളങ്ങളും ആശംസിക്കുന്നു.